ആളുകൾ ചത്താലും കുഴപ്പമില്ല, വോട്ട് കിട്ടുകയാണ് പ്രധാനമെന്നും പശ്ചിമബംഗാളിലെ അധികാരമാണ് തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്നും കരുതി ഇപ്പോഴും മുന്നോട്ട് പോകുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗങ്ങൾക്ക് വേണ്ടി മാത്രം സമയം കണ്ടെത്തുന്ന പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും മന്ത്രിമാരും ഒക്കെയുള്ള രാജ്യത്ത് കോൺഗ്രസിൻ്റെ മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ ഒരു മഹനീയ മാതൃകയാണ് നമ്മുടെ മുന്നിൽ ഉയർന്നു നിൽക്കുന്നത്. പശ്ചിമബംഗാളിലെ തൻ്റെ തെരഞ്ഞെടുപ്പ് പരിപാടികളെല്ലാം റദ്ദു ചെയ്തുകൊണ്ടുള്ള പ്രഖ്യാപനം വളരെ ചുരുക്കം നേതാക്കന്മാർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ പോയി കേമനാവുക എന്നുള്ളതാണല്ലോ രാഷ്ട്രീയക്കാരുടെയൊക്കെ ഒരു വലിയ താല്പര്യം. ഇപ്പോൾ പശ്ചിമബംഗാളിൽ കോൺഗ്രസ്സിന് വലിയ സാധ്യതയൊന്നുമില്ലാത്തത് കൊണ്ട് രാഹുൽ ഗാന്ധി അങ്ങനെ ചെയ്തു എന്ന് വേണമെങ്കിൽ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നവർക്ക് പറയാം. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്ക് ഉള്ളതിനേക്കാൾ താഴെ ആ സ്വാധീനം മാത്രമുള്ള, അല്ലെങ്കിൽ അവിടെ പ്രതീക്ഷകൾ മാത്രമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ ഇപ്പോഴും അവിടെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ആൾക്കൂട്ടങ്ങളുടെ മുന്നിൽ പ്രസംഗിച്ച് നടക്കുക തന്നെയാണ്. ഇനി അങ്ങനെ രാഹുൽ ഗാന്ധിക്ക് ചെലുത്താൻ കഴിയുന്ന സ്വാധീനത്തെക്കാൾ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന പ്രധാനമന്ത്രിയെപ്പോലെയുള്ള ആളുകൾ അവിടെ പോയി ആൾക്കൂട്ടത്തിനിടയിൽ പ്രസംഗിച്ചാൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ എന്ന് കരുതുന്ന ആ വിഡ്ഢിത്തരത്തിന് കൂടിയിട്ടുള്ള മറുപടിയാണല്ലോ അത്. അങ്ങനെയാണ് നമ്മൾ അതിനെ കാണേണ്ടത്. കാരണം ഒരു വലിയ ദുരന്താവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുമ്പോൾ, ശരിക്കു പറഞ്ഞാൽ ആരോഗ്യ അടിയന്തരാവസ്ഥ അനിവാര്യമായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ ഉദാസീനരായി പെരുമാറാൻ നമ്മുടെ ഭരണകർത്താക്കൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ അവിടെ പോയി ഇപ്പോഴും റോഡ് ഷോ നടത്തുന്നതും പൊതുയോഗങ്ങളിൽ സംസാരിക്കുന്നതും ഒക്കെ എത്ര ലജ്ജാകരമായൊരവസ്ഥയാണ് എന്ന് ആലോചിച്ച് നോക്കൂ. അവിടുത്തെ മുഖ്യമന്ത്രി മമതാ ബാനർജി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് അഭ്യർത്ഥിച്ചു, നിങ്ങൾ ഇനിയുള്ള ഘട്ടം തെരഞ്ഞെടുപ്പ് എല്ലാം കൂടി അങ്ങ് ഒരുമിച്ച് നടത്തൂ, ഒറ്റ ദിവസം കൊണ്ട് തീർക്കൂ, ബാക്കി ഇപ്പോൾ വേറെ സംസ്ഥാനങ്ങളിലൊന്നും നടക്കുന്നില്ല, സുരക്ഷാ സേനയൊക്കെ വേണമെങ്കിൽ കൃത്യമായി വിന്യസിക്കാനുള്ള സമയമുണ്ട്, ബാക്കി ഒരുക്കങ്ങളെല്ലാം എല്ലായിടത്തും പൂർത്തിയായിരിക്കുന്നതാണ്. അപ്പോൾ ഇത്തരമൊരു അവസ്ഥ ഉണ്ടായിരിക്കുന്ന ഒരു പശ്ചാത്തലം കണക്കിലെടുത്ത് ബാക്കിയുള്ള ഇടങ്ങളെല്ലാം എന്തുകൊണ്ട് അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിക്കൂടാ എന്നുള്ള ചോദ്യമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് സാധിക്കില്ല. ബി ജെ പിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കൂട്ടിയ ഒരു വലിയ കെണിയാണല്ലോ ഈ എട്ടുഘട്ട തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. 30-40 ഒക്കെ വെച്ച് വീതിച്ചെടുത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്നു. ഈ ഇടങ്ങളിലെല്ലാം പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ഒക്കെ എത്തിക്കുക, വർഗീയത പറയിപ്പിക്കുക, അവരുടെ പ്രചരണങ്ങൾ കൊണ്ടുപിടിച്ച് നടത്തുക, പണമൊഴുക്കുക. അപ്പോൾ ചെറിയ ചെറിയ പോക്കറ്റുകളാക്കി തെരഞ്ഞെടുപ്പ് നടത്തുന്നത് കൊണ്ട് ബി ജെ പി ഉണ്ടാക്കിയെടുക്കാൻ ഉദ്ദേശിച്ച ഒരു വലിയ നേട്ടമാണ്. അതിപ്പോൾ സംസ്ഥാന വ്യാപകമായ ഒറ്റ തെരഞ്ഞെടുപ്പായിരുന്നെങ്കിൽ ബി ജെ പി കച്ചിയിൽത്തൂടില്ല, ഇവർക്കൊന്നും ഓടിയെത്താൻ സാധിക്കില്ല. അത് തിരിച്ചറിഞ്ഞുള്ളൊരു വലിയ തന്ത്രമായിരുന്നു. ആ തന്ത്രം ഈ കോവിഡ് ഇങ്ങനെ നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലെങ്കിലും മാറ്റിവെക്കണമെന്ന് പറയുമ്പോൾ അത് കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കുന്നില്ല. അതിപ്പോൾ ഒരുപാട് ന്യായവാദങ്ങളൊക്കെ നിരത്തും, ഇനിയിപ്പോൾ നമുക്ക് ഷെഡ്യൂൾ മാറ്റലൊക്കെ വലിയ പ്രയാസമാണ് എന്നുള്ള ന്യായവാദങ്ങൾ നിരത്തും. പക്ഷേ അവിടെ അപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഇവർ പോയി ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി ശരിക്കു പറഞ്ഞാൽ മാതൃകയാകുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ ഈ കോവിഡ് വ്യാപനം രാജ്യത്തുണ്ടാകുന്ന ഘട്ടം മുതൽ തന്നെ വളരെ ആർജവത്തോടു കൂടിയിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുള്ളൊരു രാഷ്ട്രീയ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ശരിക്കു പറഞ്ഞാൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് കൊണ്ട് മാത്രം മോദി കേൾക്കാതിരുന്ന കാര്യങ്ങൾ അത് നടപ്പിലാക്കിയിരുന്നെങ്കിൽ മാത്രം ഈ രാജ്യം ഉറപ്പായും രക്ഷപ്പെടുമായിരുന്നു. ആദ്യഘട്ടം മുതൽ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കത് വ്യക്തമാകുന്ന ഒന്നാണ്. കൃത്യമായ ഇടപെടലുകളിൽ കൂടി ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധരുമായിട്ടുള്ള ബന്ധങ്ങളിൽ കൂടി ഒക്കെ രാഹുൽ ഗാന്ധി ഈ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ, പ്രധാനമന്ത്രി പുച്ഛിച്ചു തള്ളിയ കാര്യങ്ങൾ, അതൊക്കെ ഈ രാജ്യത്തിൻ്റെ പാവപ്പെട്ട മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു എന്നുള്ള തിരിച്ചറിവ് ഇനിയെങ്കിലും ഇവർക്ക് ഉണ്ടായാൽ മതിയായിരുന്നു.